എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. പോസിറ്റീവ് തോട്ട് എന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഈ കറോണ കാലത്ത് നമുക്ക് ഒരു 21 ദിവസം എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു ലോക്ക്ഡൗൺ ഇപ്പോൾ ഏകദേശം 1 വർഷം കംപ്ലീറ്റ് ആയിരിക്കുന്നു. ആൻഡ് ഇപ്പോഴും നമുക്ക് ഒരു അൺസർട്ടനിറ്റി തന്നെയാണ്. നമുക്ക് അറിഞ്ഞുകൂടാ, എല്ലാം ഫുള്ളായിട്ട് ഓപ്പൺ അപ്പ് ഒന്നും ആയിട്ടില്ല. എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ ഇല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ നമ്മൾ അവരിലുള്ള നന്മയെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ നമ്മൾ ഒരാളുടെ അടുത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രതികരണം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ ജഡ്ജ് ചെയ്യാറുണ്ട് അവരെ. നമുക്കറിയില്ല, അവരുടെ സിറ്റുവേഷൻ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും, അത് നമുക്ക് ആ സമയത്ത് അറിയുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ അവരുടെ പ്രതികരണം വെച്ച് അവരെ നമ്മൾ ജഡ്ജ് ചെയ്യാറുണ്ട്. സോ അത് നമുക്ക് ഒരു കോൺഷ്യസ് അറ്റംപ്റ്റ് നമുക്ക് എല്ലാവർക്കും ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഒരാളെ കാണുമ്പോൾ അവരിലുള്ള നന്മ കാണാൻ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ശ്രമം നടത്തുക എന്നാണ്. നമ്മളൊരു മോട്ടിവേഷൻ സ്പീക്കറൊന്നുമല്ല, നമ്മളും ഈ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ. സോ അതൊക്കെ നിങ്ങളുടെ അടുത്തും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ലെറ്റ്സ് സ്പ്രെഡ് സം പോസിറ്റിവിറ്റി, ലെറ്റ്സ് ബി കൺസിഡറേറ്റ് ടു ഈച്ച് അതർ ആൻഡ് കീപ് ദാറ്റ് ബിഗ് സ്മൈൽ ഓൺ യുവർ ഫേസ് ഓൾവേസ്. ഓക്കെ, നമുക്കിനി നമ്മുടെ വ്ളോഗിലോട്ട്. ഇപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മൾ ഈ വലിയ യൂട്യൂബേഴ്സ് ചെയ്യുന്ന പോലത്തെ വലിയ അൺബോക്സിംഗ് ഒന്നുമല്ല. നമ്മൾ ഒരു ലാപ്ടോപ്പ് വാങ്ങിയിട്ട് ഈ വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വിചാരിച്ചിട്ടുള്ളൊരു ലാപ്ടോപ്പ് വാങ്ങി. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്രയും നാൾ മൊബൈലിൽ ചെയ്യാമെന്ന് വിചാരിച്ചാൽ, പക്ഷെ ഇനിയിപ്പോൾ ഇതിൽ ഇറങ്ങിയ കൊണ്ട് ഇനി കുറച്ച് പ്രൊഫഷണൽ രീതിയിൽ തന്നെ നമ്മൾ എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ രണ്ടും കൽപ്പിച്ചിട്ടാണ്. അതെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അൺബോക്സിങ് നോക്കാം. ഇതാണ് നമ്മുടെ ലാപ്ടോപ്പ്. ബെസ്റ്റ് ബൈ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. ഡെൽ ലാപ്ടോപ്പ്. നമുക്ക് കൊടുക്കത് അതിൻ്റെ ചാർജർ കേബിളാണിത്. ഇവിടെ സാധനം അപ്പോൾ ഇതാണ് നമ്മുടെ ലാപ്ടോപ്പ്. ബോക്സ് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ ഇത് ഊരാം. സൂപ്പർ. കുറിച്ചിട്ട് തുടങ്ങാൻ കാര്യങ്ങൾ. ഓക്കെ, സോ ഇത് നമ്മളൊന്ന് ചെയ്ത് പഠിക്കട്ടെ. ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിലായിരിക്കും നമ്മളുടെ ബാക്കി പരിപാടികൾ. സ്റ്റാർട്ട് ചെയ്തു, ചാർജറൊക്കെ കൊത്തി. അപ്പോൾ നമ്മൾ അമേരിക്കൻ മല്ലു ഫാമിലി എന്നുള്ള യൂസർ നെയിം കൊടുത്തു. എല്ലാം നിങ്ങൾ എടുത്തോ. Almost done now. We just need to get a few more things polished up for you, and Windows will be all yours. Looking forward to helping out. ചേച്ചി കൊള്ളാം. ഇത് കുറച്ച് നേരം എടുക്കും തോന്നുന്നു. പക്ഷേ എന്തായാലും വളരെ ഒരു ഗൈഡഡ് പരിപാടിയായിരുന്നു. അതെ, ആർക്കും വേണമെങ്കിലും എന്താ പറയുക, ഒരു ടെക് പ്രൊഫഷൻ അല്ലാത്ത ഒരു ആൾക്ക് പോലും ഈസി ആയിട്ട് സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ഇതല്ലേ. അങ്ങനെ നമ്മൾ ലാപ്ടോപ്പ് ഇവിടെ സെറ്റപ്പായി. അത് കുറച്ച് നേരം ഇറ്റ് മൈ ടേക്ക് ഫ്യൂ മിനിറ്റ്സ് എന്ന് പറഞ്ഞതിന് ശേഷം അത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. Hi everyone, this is Advait. Welcome to American Mallu Family. Going to show you the unboxing of hoverboard. So this is the box. We're going to be cutting it open. First of all, a hoverboard is a thing that if you stand on and you lean forward, it will go forward. But the thing is, if you lean back, it will go back. So now let's. Okay, so I've got the
tape open. Now I'll be taking it. Oh yeah, this is the motherboard. പൊങ്ങണില്ല ചേട്ടാ. Okay, now I'm going to remove the plastic. So now let's go and test it out. So this is how you get on. This is the thing.